ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മൾ മാളിലൊക്കെ എപ്പോഴും കാണാറുള്ള പൊട്ടറ്റോ ടൊർണാഡോ ആണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ അതിന് 3 പൊട്ടറ്റോ ഇവിടെ എടുത്തിട്ടുണ്ട്. സ്കിൻ കളയാതെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു വുഡൻ സ്ക്വയർ എടുത്തിട്ട് നമുക്കത് പൊട്ടറ്റോയിലേക്ക് കയറ്റി കൊടുക്കാം. ഇതുപോലെ ചെയ്യാം. അല്പം നമ്മൾ ബലം മീൻസ് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അത് കയറാനായിട്ട്. എന്നാലും വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് നമ്മൾക്ക് മെഷീനില്ലാതെ ഇതിന് ടൂളുണ്ട്. ആ ടൂളില്ലാതെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഞാനത് അവസാനം ടൂൾ വെച്ചും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമുക്കത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ടൊർണാഡോ മേക്കർ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ടൂളുണ്ട്. അത് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അതുപയോഗിച്ച് നമുക്കിത് ചെയ്യാം. നമ്മൾ നല്ല ഷാർപ്പായിട്ടുള്ളൊരു നൈഫ് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മുറിഞ്ഞു പോകാതെ ഇങ്ങനെ റൗണ്ടിൽ ചെയ്തെടുക്കണം. സാധാരണ സ്കിൻ കളയാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്കിൻ കളയാതിരുന്നത്. മറ്റേ ടൂൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഞാൻ സ്കിൻ കളഞ്ഞും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് കാണാം. രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ സാധാരണ പൊട്ടറ്റോ അത് സ്കിൻ കളയുന്ന പോലെ തന്നെ കളഞ്ഞിട്ട് ഇതേ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വ്യത്യാസമൊന്നുമില്ല അതിന്. ഇതാകുമ്പോൾ നമുക്ക് എല്ലായിടവും ഒരുപോലെ കിട്ടില്ല. നമുക്ക് അല്പം തിക്നെസ്സിൽ അല്പം വ്യത്യാസമൊക്കെ വരും. നമ്മൾ കൈ കൊണ്ടാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് അല്പം തിക്നെസ്സിൽ വ്യത്യാസം വരാം. എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. കംപ്ലീറ്റ് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ പയ്യൊന്ന് അകത്തി കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. ബാറ്ററിന് വേണ്ടിയിട്ട് ഞാൻ മൈദയും കോൺഫ്ലോറുമാണ് എടുക്കുന്നത്. രണ്ടും ഈക്വൽ എമൗണ്ടിൽ തന്നെ എടുക്കണം എന്നുള്ളൂ. ഞാനിവിടെ 2 സ്പൂൺ മൈദയും 2 സ്പൂൺ കോൺഫ്ലോറുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ കുറച്ചാണല്ലോ ഉള്ളൂ, 3 നമ്മളാകെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് മാത്രം എടുക്കുക. പിന്നെ അതിനുള്ള മസാലയാണ് എടുത്തിരിക്കുന്നത്. മസാല എന്ന് പറയുന്നത് കാശ്മീരി ചില്ലി പൗഡറും സോൾട്ടും ഡ്രൈ മാംഗോ പൗഡറും പിന്നെ ചാറ്റ് മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതെല്ലാം കൂടി നമുക്ക് ഈ ബാറ്ററിലേക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിനുള്ള ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി അല്പം വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ല ലൂസ് ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ബാറ്ററിന് മുകളിലേക്ക് നമുക്ക് നമ്മുടെ പൊട്ടറ്റോസ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കോരി ഒഴിച്ചാൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കിട്ടും. നമുക്കത് വറുത്തെടുക്കണം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ പൊട്ടറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ എണ്ണ ഒരു നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതുപോലെ പൊട്ടറ്റോ അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ ഇങ്ങനെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത് വറുത്തെടുക്കുക. 2 വശവും തിരിച്ചിട്ടും അത് ഫ്രൈ ചെയ്തെടുക്കണം. 2 വശവും നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ
നമ്മൾ കൈ കൊണ്ട് ചെയ്യുമ്പോഴും ടൂൾ ഉപയോഗിച്ച് ചെയ്യുമ്പോഴും നമുക്ക് ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല. പിന്നെ കാണാൻ അല്പം ഭംഗിയുണ്ടാവും നമ്മൾ ടൂൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഒരേ തിക്നെസ്സിൽ നമുക്കത് മുറിഞ്ഞ് കിട്ടുന്നത് കൊണ്ട് കാഴ്ചയ്ക്ക് ഇത്തിരിയുടെ ഭംഗിയായിരിക്കും. കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ അത്ര ഭംഗി കാണില്ല, കാരണം തിക്നെസ്സിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി ഇച്ചിരിയോടൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മൾ സൂക്ഷിച്ച് ചെയ്താൽ നമുക്കൊരുവിധം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അതിൽ മേലെ വിതറാനുള്ള മസാലയാണിത്. ഞാൻ ആദ്യം എടുത്ത മസാല കൂടാതെ അപ്പം ഗരം മസാലപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ മാംഗോ പൗഡറും ചാറ്റ് മസാലയും അല്പം ഗരം മസാലപ്പൊടി, ഉപ്പും കാശ്മീരി ചില്ലി പൗഡറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടതിന് ശേഷം ഇതുപോലെ വിതറി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടൊർണാഡോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതെങ്ങനെയാണ് ടൂൾ ഉപയോഗിച്ച് ചെയ്യുന്നതും കൂടി നോക്കാം. ഇതാണ് അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടൂള്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതുപോലെയാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. 4 കമ്പി കാണും. അപ്പോൾ ഇതുപോലെ ആണ് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് പൊട്ടറ്റോ എങ്ങനെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാമെന്ന് നോക്കാം. ഞാനീ പൊട്ടറ്റോ സ്കിൻ കളഞ്ഞിട്ടുണ്ട്. ഇത് ആ കമ്പി കൊണ്ട് നമുക്ക് വേഗം തന്നെ നമുക്ക് വുഡൻ്റെ സ്ക്വയർ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാൾ വേഗം നമുക്കിത് കയറ്റാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് കുത്തിയെടുക്കാം. ഇനി ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ആ വൈറ്റ് പോർഷനിലേക്ക് പൊട്ടറ്റോ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. അത് പൊട്ടറ്റോ നമ്മൾ ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നല്ലതുപോലെ പ്രസ് ചെയ്തില്ലെങ്കിൽ അതങ്ങ് ഇളകിപ്പോരും. അതുപോലെ ആ യെല്ലോ പോർഷനും പൊട്ടറ്റോയിലേക്ക് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചെടുക്കണം. ഇത് വേഗം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വെറുതെ വട്ടത്തിൽ ഇങ്ങനെ കറക്കിയെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പൊട്ടറ്റോ ലൂസായി ഇളകി പോരാതിരുന്ന നോക്കണമെന്ന് മാത്രം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൊട്ടറ്റോയിലേക്ക് ഒന്ന് പയ്യെ കൈ പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇനി ഊരിയെടുത്താൽ മതി. നമുക്ക് ഇതുപോലെ അകത്തി വെച്ച് കൊടുക്കണം. ഏകദേശം എല്ലാം തന്നെ ഒരേ തിക്നെസ്സിലാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇച്ചിരി ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ആദ്യം ചെയ്തതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ടായാലും ടേസ്റ്റിന് യാതൊരു വ്യത്യാസവുമില്ല.
രണ്ടും ടേസ്റ്റ് ഒരുപോലെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം അറിയാം. കാഴ്ചയിലുള്ള വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. ടേസ്റ്റ് എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ടൊർണാഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.